പ്രതിരോധ സേനയിൽ ഹ്രസ്വകാലാടിസ്ഥാനത്തിൽ നിയമനം നടത്താനുള്ള നീക്കം കേന്ദ്ര സർക്കാർ അവസാനിപ്പിക്കുക, യുവജനങ്ങളെ വഞ്ചിക്കുന്ന അഗ്നിപഥ പദ്ധതി പിൻവലിക്കുക തുടങ്ങി ആവശ്യങ്ങൾ ഉന്നയിച്ച് പോസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും നടത്തി. എൽ ഡി വൈ എഫ് കുന്ദമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ സമരം നടത്തിയത്. സംസ്ഥാന വ്യാപക സമരത്തിന്റെ ഭാഗമായി മാവൂർ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന സമരം DYFI സംസ്ഥാന കമ്മിറ്റി അംഗം കെ ഷഫീഖ് ഉദ്ഘാടനം ചെയ്തു. സമഗ്ര മേഖലയിലും ഞങ്ങൾ മുന്നേറ്റം ഉണ്ടാക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ അധികാരത്തിൽ വരുന്നത്. അധികാരത്തിൽ വരെ ഇപ്പോൾ 8 വർഷം പൂർത്തിയാക്കിയാണ്. 2014 കൂടി വീണ്ടും ഈ രാജ്യം ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി പോകുന്നു. 2024 ആകുമ്പോഴേക്കും ഈ ഇന്ത്യ രാജ്യം ലോകത്തെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര രാജ്യം എന്നറിയപ്പെടുന്ന ഇന്ത്യ രാജ്യത്തിനകത്ത് ജനാധിപത്യവും മതേതരത്വവും പൂർണ്ണമായും ഇല്ലാണ്ടാക്കുന്ന രൂപത്തിലേക്കുള്ള നിലപാടുകളാണ് ഓരോ ദിവസവും രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ സ്വീകരിച്ചു പോകുന്നത്. ഈ രാജ്യത്തിനകത്ത് ഓരോ മേഖലയിലും സ്വകാര്യവൽക്കരണവും RSS സംഘപരിവാറിന്റെയും അജണ്ട സമ്പൂർണമായും നടപ്പിലാക്കുന്ന ഒരു ഏജൻസിയായി നരേന്ദ്രമോദിയും കൂട്ടുകാരും ഈ രാജ്യത്തിനകത്ത് നിലകൊള്ളുന്ന ഒരു സ്ഥിതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രമേൽ അപകടകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നു പോകുന്നത്. രാജ്യത്തിനകത്തെ എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും സ്വകാര്യവൽക്കരിച്ചുകൊണ്ടിരിക്കുക. നേരത്തെ കാട്ടിൽ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യൻ റെയിൽവേ എന്ന് പറഞ്ഞാൽ ലോകത്തെ തന്നെ ഏറ്റവും വലിയ തൊഴിൽദാതാക്കളാണ്. ആ ഇന്ത്യൻ റെയിൽവേക്കകത്ത് പോലും 50% സ്വകാര്യവൽക്കരണം നടപ്പിലാക്കാൻ വേണ്ടി അവർ തീരുമാനമെടുത്തു. അതിന്റെ ഭാഗമായിട്ടാണ് ആ മേഖലക്കകത്ത് പോലും സ്വകാര്യ മേഖല വലിയ രീതിയിലേക്കുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ തൊഴിലവസരം ഇനി ഉണ്ടാകുന്ന വേണ്ടി പോകുന്ന സാഹചര്യമില്ല. അത്തരത്തിലേക്ക് ഓരോ മേഖലക്കകത്തും രാജ്യത്തിനകത്ത് നടത്തുന്ന കമ്പനികൾ എല്ലാം അവർ സ്വകാര്യവൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. AIYF മണ്ഡലം പ്രസിഡന്റ് ആകാശ് ചെറുപ്പ അധ്യക്ഷത വഹിച്ചു. NYL സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഷ്റഫ് പുതുമ മുഖ്യപ്രഭാഷണം നടത്തി. പ്രഗിൻ ലാൽ, നിതിൻ നാഥ് തുടങ്ങിയവർ സംസാരിച്ചു. ഒരു സർക്കാർ നരേന്ദ്ര മോദി സർക്കാർ.